ദുര്യോധനനുമായുള്ള സന്ധി സംഭാഷണവും ദാന ഉപാധിയും ദൂതും പരാജയപ്പെട്ട് കർണനോടൊപ്പം തേരിൽ തിരിക്കുന്ന അവസരത്തിൽ കൃഷ്ണൻ കർണനോട് പറഞ്ഞു, ഇനി യുദ്ധം മാത്രമേ ബാക്കിയുള്ളൂ. ഭൂമി എല്ലാത്തിനും സാക്ഷിയാണ്. ആ ഭൂമിയിൽ ഇത് നിറയെ കായികനികൾ തങ്ങി നിൽക്കുന്ന നല്ല കാലമാണ്. എന്നാൽ 7 ദിവസങ്ങൾ കഴിഞ്ഞാൽ അമാവാസിയാണ്. യുദ്ധത്തിലൂടെയുള്ള ഭൂമിയുടെ നാശം ഇനി ആർക്കും തടുക്കാനാവില്ല. അന്നേക്ക് യുദ്ധം തുടങ്ങാമെന്ന് ഭീഷ്മദ്രോണ കൃപാദികളോട് പറയൂ.
കൊല്ലപ്പെട്ടു, അശ്വത്ഥാമാവ് കൊല്ലപ്പെട്ടു. യുദ്ധത്തിന്റെ പടഹധ്വനികൾക്കിടയിൽ അത്രമാത്രമേ ഉയർന്നു കേട്ടുള്ളൂ. എന്നാൽ അതൊരാനയാണ് എന്ന് സർവം സാക്ഷിയായ ഭൂമി പറയുന്നത് ആരെങ്കിലും കേട്ടുവോ? കൗരവസേനയുടെ മഹാസൈന്യാധിപൻ ദ്രോണാചാര്യർ ആയുധം താഴെ വെച്ചു. പുത്രനെ നഷ്ടപ്പെട്ട പിതാവിന്റെ ദുഃഖമത്രേ ദുഃഖങ്ങളിൽ വെച്ച് ഏറ്റവും തീവ്രം. ദ്രോണർ ആയുധം ഉപേക്ഷിച്ച് തന്റെ ഏകപുത്രനായ അശ്വത്ഥാമാവിനെ ധ്യാനിച്ചിരിക്കവേ ദൃഷ്ടദ്യുമ്നൻ പറഞ്ഞുറപ്പിച്ച എല്ലാ യുദ്ധനീതികളും തെറ്റിച്ച് ദ്രോണരുടെ ശിരസ്സറുത്തു. യുദ്ധനിർഭരമായ കുരുക്ഷേത്ര ഭൂമി അപ്പോൾ നിശ്ചലമായി. മരിച്ചത് മഹാരഥനായ ദ്രോണർ, അനുഗാമിയില്ലാത്ത ധനുധാരി. കുരുകുലകുമാരന്മാരെയെല്ലാം വില്ലെടുക്കാനും അമ്പുതൊടുക്കാനും പഠിപ്പിച്ച മഹാഗുരു. അറിവിന്റെ അഗ്നിനാളം, ജാതവേദനാളം കൊളുത്തിയ ഗുരു. അറിഞ്ഞ അർജുനൻ ദൃഷ്ടദ്യുമ്നനോട് കയർത്തു, ആചാര്യരെ തോൽപ്പിച്ച് യുധിഷ്ഠിരന്റെ മുന്നിൽ എത്തിക്കാനല്ലേ ഞാൻ ആവശ്യപ്പെട്ടുള്ളൂ? എന്നിട്ടും നീ എന്റെ ഗുരുവിന്റെ ശിരസ്സറുത്തു. അധ്യയനം കഴിഞ്ഞപ്പോൾ ഞങ്ങളോട് അദ്ദേഹം ആദ്യം ആവശ്യപ്പെട്ട ഗുരുദക്ഷിണ എന്തെന്നറിയുമോ? ദൃഷ്ടദ്യുമ്ന, നിന്റെ പിതാവിന്റെ ശിരസ്. അത് ചെയ്യാം എന്ന് പറഞ്ഞ് ആദ്യം മുന്നോട്ട് വന്നത് ആരെന്നറിയുമോ? ഈ ഞാൻ അർജുനൻ. എനിക്ക് അഗ്നിനിർമ്മിതമായ കവിധ്വജമായ ഒരു രഥമുണ്ട്. തേര് തെളിക്കാൻ സതീർത്ഥ്യൻ കൃഷ്ണനുണ്ട്. സ്വർണം കെട്ടിയ വാളും ഗാന്ഡീവവും ഉണ്ട്. എന്നാലും എനിക്ക് എപ്പോഴും കവചമായത് എന്താണ്? തൊട്ടാൽ മുറിയുന്ന അത്ര തീക്ഷ്ണമായ ഗുരുവിന്റെ കൃപ. ആ ഗുരു തന്നെയാണ് എന്റെ ധനുസിൽ എപ്പോഴും വിരിയുന്ന വറ്റാത്ത ശരങ്ങളുടെ മാരി ചൊരിയുന്ന കാർമുകിൽ. Thank you.
ശബ്ദം പ്രിയം തന്നെ എനിക്കെന്നും പാർത്ഥ നിൻ നലപോലും ശരപാടവ പൊള്ളുന്നൻ പാദമെന്നാൽ അവൻ മുറിച്ചിട്ട പെരുവിരലിൻ അഗ്നിസ്പർശമേൽക്കയാൽ ഈ നിശബ്ദത എനിക്ക് പരിചിതമാണ്. ശിഷ്യസ്നേഹം അന്ധനാക്കിയ ഗുരുവിന്റെ മൗനം എനിക്ക് അതിലേറെ പരിചിതമാണ്. ഞാൻ തിരസ്കരിച്ച എന്നാൽ എന്നെ മാത്രം ഗുരുവായി വരിച്ച ഏകലവ്യൻ അഗ്നിയെ ഞാനെന്ന് കരുതി അവൻ പഠിച്ചതൊന്നും ഞാൻ അർജുനന് പോലും പറഞ്ഞു കൊടുക്കാത്തത്, എന്നിട്ടും നിർലജ്ജം ഞാൻ അവനിൽ നിന്ന് ഇരന്നു വാങ്ങിയത് അവനിലെ അഗ്നിയെ, അവനിലെ ശൗര്യത്തിന്റെ പെരുവിരൽ. ഗൂഢസ്വാർത്ഥ ലക്ഷ്യങ്ങളും വർണ്ണഭേദങ്ങളും നോക്കി വിദ്യ വിളമ്പിയ ഈ കേവലൻ, ഏകാഗ്രചിത്തനായ അധ്യയനം നടത്തുന്ന ഏകലവ്യന്മാർക്ക് ഗുരുവല്ല, എനിക്കവരെ ഗുരു. ജീവിതത്തിന്റെ സാഗരത്തിൽ നിന്ന് കോരിക്കുടിക്കുവാൻ പ്രപഞ്ചം അനുവാദം കൊടുത്തവർക്ക്, എന്റെ ചെറിയ പൊയ്കയിൽ നിന്ന് ജലം നൽകാതിരുന്ന ഞാനാണ് അവന് ശിഷ്യൻ. എന്നിട്ടും അവൻ പറയുന്നു, പൂർണ്ണ തിങ്കളിലെ കളങ്കം പോലെ അവൻ എന്റെ അരികിൽ നിൽക്കുന്നു എന്ന്. Yeah.
മരണവാർത്ത അറിഞ്ഞ പുത്രൻ ദ്രൗണി അശ്വത്ഥാമാവ് പകയോടെ കുതിച്ചെത്തി. അച്ഛ, അങ്ങ് എപ്പോഴും പറയുമായിരുന്നു, ഞാൻ സന്മാർഗികളുടെ പാതയിലല്ല സഞ്ചാരമെന്ന്. അതങ്ങനെ തന്നെ ആയിക്കോട്ടെ. മുച്ചൂടും മുടിക്കാനുള്ള പകയുണ്ട് എന്റെ ഉള്ളിൽ. ഈ യുദ്ധത്തിന്റെ അവസാനം എന്നിലൂടെയാവും. ഗുരുഘാതകരായ പാണ്ഡവർക്ക് വിജയത്തിന്റെ നേരിയ മധുരം പോലും ഞാൻ നൽകില്ല. എന്നാൽ ചിതവെളിച്ചം തെളിയും മുൻപ് പകയുടെ ചിരഞ്ജീവി അശ്വത്ഥാമാവ് ആർദ്രചിത്തനായി പൊംനാമ ലോകത്തെ ചെംതീ തലപ്പിൽ നിന്ന് കരയേറ്റി വിടുന്നവൻ പുത്രൻ, അത് ഞാൻ തന്നെ. ഇടറിവീണ വായ്പിന്റെ പൈമ്പാൽ കണം പോലും ഇല്ലാതെ മുതിരാൻ മുതിർന്നവൻ ഞാൻ അശ്വത്ഥാമാവ്. സജലങ്ങളായ മിഴികളോടെ നക്ഷത്ര നിർഭരമായ ആകാശത്തേക്ക് എന്ന പോലെ അശ്വത്ഥാമാവ് തന്റെ പിതാവിനെ ഒരിക്കൽ കൂടി ഉറ്റുനോക്കി. Thank you.
അശ്വത്ഥാമാവ് പറഞ്ഞ പോലെ ഈ യുദ്ധത്തിന്റെ അവസാനം അശ്വത്ഥാമാവിന്റെ പകയുടെ പകർന്നാട്ടത്തിലാണ്, പാണ്ഡവരുടെ ദുഃഖത്തിലും വിരക്തിയിലുമാണ്. എങ്കിലും ഓർക്കുമ്പോൾ ലോകം ഇങ്ങനെയൊക്കെ ചിതറും മുൻപ് ഒരു നല്ല കാലം ഉണ്ടായിരുന്നില്ലേ? എന്റെ ചിരി നിനക്കും നിന്റെ ചിരി എനിക്കും പൂമഴയായി തോന്നിയിരുന്ന ഒരു കാലം, പിതാവിന്റെ കൈ പിടിച്ചു വരികയായിരുന്ന മകൻ അശ്വത്ഥാമാവ്, കളികളിൽ ഏർപ്പെട്ടിരിക്കുന്ന അർജുനനും മറ്റു കുരുകുല കുമാരന്മാരും, എല്ലാം കണ്ട് മാറി നിൽക്കുന്ന ഏകലവ്യം, കിണറ്റിൽ പോയ പന്ത്, തൃണാസ്ത്രങ്ങളാൽ എടുത്തു നൽകുന്ന ദ്രോണ, ആ കാലത്തിന്റെ ഓർമ്മ ഉണർത്തുന്ന അവസാനത്തെ കണ്ണിയാണ് കാലപ്പുഴ കടന്ന് നടന്നു പോയത്. ഇന്ന് ഒന്നു ചേരാനാവാത്ത വിധം പലതും ഭിന്നിച്ചിരിക്കുന്നു. എന്നാൽ ഓർമ്മക്കാറ്റ് വീശുകയാണ്. യുദ്ധം പരിണമിച്ച് എല്ലാം നാശപ്പെടും മുൻപ് തിരിച്ചു വരാത്ത എല്ലാ നല്ല കാലങ്ങളുടെയും ഓർമ്മയ്ക്ക് അവസാനമായി സാരംഗം